ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ 5 ശ്ലോകം വരെയുള്ള പരീക്ഷ എടുത്തു. 6ാമത്തെ തൊട്ട് നമ്മൾ ഇന്ന് എടുക്കണം അല്ലേ? അതെ മാതാജി. നമ്മള് 5ാമത്തെ വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. എക്സാം എഴുതാത്തവർക്ക് ലാസ്റ്റ് ആയിരിക്കും എക്സാം എഴുതാൻ പറ്റട്ടോ. നമ്മൾ 6ാമത്തേക്ക് പോകാം. നമുക്ക് പഞ്ചുപദേശം നമ്മൾ പഠിച്ചു. ഇപ്പൊ പഠിച്ചു മാതാജി. പഠിക്കാൻ വേണ്ടിട്ടുള്ളതല്ല അത്. എന്തിനാ വേണ്ടിട്ടുള്ളത്? ശ്രമിച്ചും കൊണ്ടിരിക്കുന്നു. അതെ, പഠിച്ചു പ്രാവർത്തികമാക്കാൻ ഞങ്ങൾ ശ്രമിച്ചോണ്ടിരിക്കുന്നു. സന്തോഷം. ഹരേ കൃഷ്ണ. നമ്മള് 6ാമത്തെ ഉപദേശത്തിൽ എന്താ പറയുന്നത് നോക്കാം. ദൃഷ്ടൈ സ്വഭാവജനിതൈർ വപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്ത ജനസ്യ പശ്യേത് ഗംഗാപസാംന ഖലു ബുദ്ബുദാഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വമപഗച്ഛതി നീരധർമ്മൈ. ദൃഷ്ടൈ സ്വഭാവജനിതൈർ വപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്ത ജനസ്യ പശ്യേത് ഗംഗാപസാന ഖലു ബുദ്ബുദാഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വം അപഗച്ഛതി നീരധർമ്മൈ. ചൊല്ലാം. ദൃഷ്ടേ സ്വഭാവജനിതൈ ചൊല്ലുന്നത് ഞാൻ ഭഗവത്ഗീത പഠിപ്പിച്ച് ഇങ്ങോട്ട് കടന്നപ്പോ ചൊല്ലുന്ന രീതി മറന്നുപോയി സത്യത്തിൽ. ഇപ്പൊ പെട്ടെന്ന് ആലോചിച്ചത് ഉപദേശാമൃതാണല്ലോ. ദൃഷ്ടൈ സ്വഭാവജനിതൈർ വപുഷശ്ച ദോഷൈർ നാപ്രാകൃതത്വമിഹ ഭക്തജനസ്യ പശ്യേത് ഗംഗാപസാംന ഖലു ബുദ്ബുദഫേന പങ്കൈർ ബ്രഹ്മദ്രവത്വം അപഗച്ഛതി നീരധർമ്മൈ. ചൊല്ലിക്കോളൂ പ്രാവശ്യം എല്ലാവരും കേട്ടോ. ദൃഷ്ടൈ ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഹരേ കൃഷ്ണ. അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത്
ഭയങ്കര പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പറയുന്നത്. അതായത് നമ്മള് ഭക്തന്മാരുടെ അപരാധം ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നത്. ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് വൈഷ്ണവ അപരാധത്തെ കുറിച്ച് പറഞ്ഞു. വൈഷ്ണവന്മാരെ നമ്മൾ ഒരിക്കലും അപരാധം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ശാരീരിക ഭാഷയിൽ, ശരീരത്തിന്റെ ഭാഷയിൽ നമ്മൾ ഒരിക്കലും ഒരു വൈഷ്ണവന്, ഒരു ഉത്തമാധികാരിയെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, വിലയിരുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ് നമ്മൾ ഏതിൽ പറയുന്നത്, ഈ ഉപദേശത്തിൽ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ പ്രതിഷ്ഠിതനായ ഒരു ശുദ്ധ ഭക്തന് അവന്റെ ശരീരവുമായി താതാത്മ്യവും ഇല്ല. താദൃശ ഭക്തനെ ഭൗതികതയുടെ ദൃഷ്ടിയിലൂടെ വീക്ഷിക്കാനായിട്ട് പാടില്ല. ഒരിക്കലും നമ്മൾ ഭൗതികമായ ദൃഷ്ടിയിലൂടെ ഒരു ഭക്തനെ വീക്ഷിക്കാനായിട്ട് നമ്മൾ പാടില്ല എന്നുള്ളതാണ് ഇതില് നമ്മളോട് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഭാഷയിൽ നമ്മൾ ഒരിക്കലും ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല എന്നുള്ളതാണ്. പല ദോഷങ്ങള് നമുക്ക് കാണാം. ചിലപ്പോ എന്താ പറയാ, താഴ്ന്ന കുലത്തിൽ ജനിച്ചനാണെന്നോ, കാണാൻ ഭംഗിയില്ലാന്നോ, ഭയങ്കര കറുത്ത നിറത്തിലുള്ളതാണെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉള്ളവനാണെന്നോ എന്നുള്ളതൊന്നും നമ്മൾ ആരച്ച് കരുതാൻ പാടില്ല. ഒരിക്കലും ഒരു ശുദ്ധ ഭക്തനെ നമ്മൾ കരുതാനായിട്ട് പാടില്ല. പറയുന്നത് എപ്രകാരമാണോ ഗംഗാ നദി മഴക്കാലത്ത് എങ്ങനെയാണ് ചേറും ചെളിയൊക്കെ കലർന്നിട്ടായിരിക്കും ഗംഗാ നദി ഒഴുകുന്നത്. പക്ഷെ ഒരിക്കലും ആ ഗംഗാ നദിക്ക് അപ്പോഴും എന്ത് നഷ്ടപ്പെടുന്നില്ല, അതിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. ഗംഗാ നദിയിലെ വെള്ളം കണ്ട ചെളിവെള്ളം പോലെ തോന്നിയാലും അതിന്റെ പവിത്രത ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ഒരു ഭക്തനും ഒരിക്കലും ഒരു ഉത്തമ ഭക്തൻ ഒരിക്കലും ദൂഷണം സംഭവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനാണെന്നോ, ശരീരം വികലമാണെന്നോ, ദുർബലനാണെന്നോ ഉള്ള കാര്യം ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഗണിക്കത്തക്കതല്ല. സാമാന്യ ജനങ്ങളുടെ ദൃഷ്ടിയിൽ ഒരു ഭക്തോത്തമൻ ശരീരത്തിലുള്ള ഈ ദൃശ്യവൈകല്യങ്ങൾ ഒരു അപാകതയായിട്ട് തോന്നാം. പക്ഷെ ദൃശ്യങ്ങളായ ഈ ദോഷങ്ങൾക്കിടയിൽ ഒരു ഉത്തമ ഭക്തന് ദൂഷണം സംഭവിക്കുന്നില്ല. ഒരിക്കലും ഒരു ഭക്തനെ നമ്മൾ എങ്ങനെ കാണാൻ പാടില്ല, ശരീരത്തിന്റെ ഭാഷയിൽ ഒരു ഭക്തനെ വിലയിരുത്താനായിട്ട് പാടുള്ളതല്ല. കാരണം ശരീരം കൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ ഉണ്ടെന്നോ, അല്ലെങ്കിൽ നമ്മൾ ഉയർന്ന കുലത്തിലോ അല്ലെങ്കിൽ താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ, അല്ലെങ്കിൽ കാണാനായിട്ട് നമ്മളെ ഭംഗിയില്ല എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തിനാണ്, ഈ ശരീരത്തിന്റെ അടിസ്ഥാനത്തിലാണ്, അല്ലെ? ഈ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരിക്കലും ആ ഭക്തനെ വിലയിരുത്താനായിട്ട് പാടില്ല. അതിന് നമുക്ക് പറഞ്ഞു തരുന്നത് എങ്ങനെയാണ്, ചിലപ്പോൾ മഴക്കാലത്ത് നുരയും ചേറും കലർന്ന് ഒഴുകിപ്പോകുന്ന ഗംഗാ നദിയെ പോലെയാണത്. ഗംഗാജലം ഈ വൈകല്യങ്ങളൊന്നും ദൂഷിതമാവുകയില്ല. ആത്മജ്ഞാനത്താൽ പുരോഗമിച്ചവർ ജലത്തിന്റെ പരിതസ്ഥിതി ഒന്നും ഗണിക്കാതെ ഗംഗയിൽ സ്നാനം ചെയ്യുന്നു. അപ്പൊ ഗംഗാജലത്തില് ഈ മഴ സമയത്താണെങ്കിൽ എന്താണ്, ചെളിയും കലർന്ന് വെള്ളം ഒഴുകിയാലും എന്താണ്, ആത്മജ്ഞാനത്തിൽ ഉയർന്നവരെന്ത് ചെയ്യും, ആ ഗംഗാ നദിയിൽ ഇറങ്ങും, കുളിക്കൊക്കെ ചെയ്യും. ചെളിവെള്ളാണെന്ന് കണ്ടാൽ പോലും, ചെളി കളർന്ന് കാണുന്ന ഗംഗാ നദി എന്ത് മാതാജി, ജലം നല്ല സ്ഫുടമായിരിക്കും ചേറുണ്ടെങ്കിലും. അപ്പൊ അത് എങ്ങനെയായിരിക്കും, പരിശുദ്ധമായി തന്നെ ആയിരിക്കും. അതിന്റെ പരിശുദ്ധി ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെയാണ് ഒരു ശുദ്ധ ഭക്തനും. അതുകൊണ്ട് ഒരിക്കലും ഒരു ഭക്തനെ നമ്മള് ഈ വൈകല്യങ്ങളൊന്നും വെച്ചിട്ട് വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് ഈ ആറാമത്തെ ഉപദേശത്തിൽ പറയുന്നത്. ഒരിക്കലും ഒരു ഭക്തനെ, അതായത് നമ്മൾ ഒരിക്കലും വൈഷ്ണവ അപരാധം ചെയ്യാനായിട്ട് പാടില്ല. ഭയങ്കര പ്രശ്നമുള്ള ഒരു അപരാധമാണ് എന്ത്, വൈഷ്ണവ നാമാപരാധത്തിൽ ഏറ്റവും ഫസ്റ്റ് പറയുന്ന അപരാധമാണ് എന്ത്, വൈഷ്ണവ അപരാധം. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു അപരാധമാണ് വൈഷ്ണവ അപരാധം എന്ന് പറയുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? പറയണോ? മനസ്സിലായി മാം. ഭാവാർത്ഥം, ഒരിക്കലും പതനം സംഭവിക്കാതെ പൂർണ്ണമായും ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മതലത്തിലെത്തുന്നു. അപ്പൊ ഒരിക്കലും നമുക്ക് പതനം സംഭവിക്കാതെ ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും, ഭൗതികമായിട്ടുള്ള ഗുണങ്ങളെല്ലാം അതിക്രമിച്ചുകൊണ്ട് ബ്രഹ്മതലത്തിലേക്ക്, ഈ ഭൗതികതയ്ക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതിക പ്രചോദനങ്ങളിൽ നിന്നും മുക്തനായി ഇരിക്കണം. വൈശിക സുഖാഭിലാഷമാണ് ബോധത്തിലുള്ളതെങ്കിൽ അത് ഭൗതിക ബോധമാണ്. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നവൻ ഭൗതികമായ പ്രചോദനങ്ങളിൽ നിന്നും മുക്തനായിട്ടിരിക്കണം. മാത്രമല്ല ഈ വൈശിക സുഖാഭിലാഷമാണ് നമ്മളെ ബോധത്തിലുള്ളതെങ്കിൽ, ഭൗതികമായിട്ടുള്ള ബോധമാണ് നമ്മളെ ഉള്ളിലുള്ളതെങ്കിൽ എന്താണ്, നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങളാണ് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നതെങ്കിൽ, ഇന്ദ്രിയ സുഖങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നതെങ്കിൽ അതെന്താണ്, ഭൗതിക മതമാണ്. നമ്മുടെ
ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള സുഖമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ബോധത്തോടെയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മുടെ ബോധം ഏതാണ്? ഭൗതികമായിട്ടുള്ള ബോധമായിരിക്കും. ഭക്തിയോഗം ആത്മാവിന്റെ പ്രവർത്തനമാണ്, ശരീരത്തിന്റെ മനസ്സിന്റെ അല്ല. അദൃഷ്ടവും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവൻ മുക്തനാണ്. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. ഇപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞത് എന്തിന്റെ പ്രവർത്തനമാണ്? ആത്മാവിന്റെ പ്രവർത്തനമാണ്. ശരീരത്തിന്റെ പ്രവർത്തനം അല്ലെങ്കിൽ മനസ്സിന്റെ പ്രവർത്തനമല്ല. അത് അദൃഷ്ടമായിട്ടുള്ളതും ഏകാഗ്രവുമായ ഭക്തി സേവനത്തിൽ വ്യാപരിക്കുന്നവന് എന്ത് സാധിക്കും? മുക്തനാകാനായിട്ട് സാധിക്കും. ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അവനെ സാധുവായിട്ടേ കണക്കാക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഒരു ഭക്തൻ ഗാർഹ്യങ്ങളായിട്ടുള്ള ഗാർഹികപരമായിട്ടുള്ള അത് ഭൗതികമായിട്ടുള്ള ഗൃഹസ്ഥരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും ആ ഭക്തനെ നമ്മൾ എന്തായിട്ട് കാണണം? സാധുവായിട്ടായിരിക്കണം നമ്മൾ ആ ഭക്തനെ കാണേണ്ടത്. നിഷ്കളങ്ക ഭക്തൻ ബ്രാഹ്മണന്റെയോ ഗോസ്വാമിയുടെയോ കുടുംബത്തിൽ പിറന്നവനല്ലെങ്കിലും അവൻ ഭഗവത് സേവനത്തിൽ നിരതനെങ്കിൽ അവനെ ഒരിക്കലും ഉപേക്ഷണീയനല്ല. അപ്പൊ ഒരു നിഷ്കളങ്ക ഭക്തൻ ഒരു ബ്രാഹ്മണന്റെ കുലത്തിലോ അല്ലെങ്കിൽ ഒരു ഗോസ്വാമിയുടെ കുടുംബത്തിലോ പിറന്നവനല്ല എങ്കിൽ പോലും ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പാടില്ല? അവനൊരിക്കലും ഉപേക്ഷണീയനല്ല. അപ്പൊ ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഭഗവാന് സേവനം ചെയ്യുന്നതിന്റെ തോതിലാണ് ആരും കണക്കാക്കുന്നത്? ഒരു ഭക്തനെ തീരുമാനിക്കുന്നത്. അല്ലാണ്ട് പിറന്ന കുടുംബത്തിനോ കുലത്തിനോ അനുസരിച്ചല്ല തീരുമാനിക്കുന്നത്. ഭക്തിയുരം സേവനം ചെയ്യുന്നതിനനുസരിച്ചാണ് ആ ഭക്തന്റെ നില തീരുമാനിക്കപ്പെടുന്നത്. ഗോസ്വാമിമാരിൽ രൂപഗോസ്വാമിയും സനാതന ഗോസ്വാമിയും ജന്മം കൊണ്ട് മുഹമ്മദീരായിരുന്നു. എന്നാൽ ചൈതന്യ മഹാപ്രഭുവാണ് അവരെ ഗോസ്വാമി നിലവാരത്തിലേക്ക് ഉയർത്തിയത്. അപ്പൊ ഗോസ്വാമിമാര് ചൈതന്യ മഹാപ്രഭു ആണ് രൂപഗോസ്വാമി സനാതന ഗോസ്വാമിയും ജന്മം കൊണ്ടല്ല, പിന്നെ അതിനുശേഷം അവര് മുഹമ്മദീയരായിട്ട് മാറേണ്ടി വരാണ് ചെയ്യുന്നത്. ചൈതന്യ മഹാപ്രഭു ആണ് പിന്നെ അവരെ ചെയ്യുന്നത് ഗോസ്വാമി നിലവാരത്തിലേക്ക് വീണ്ടും ഉയർത്തിക്കൊണ്ടുവന്നത് ചൈതന്യ മഹാപ്രഭു ആണ്. ഭക്തന്മാർ പൂർവ്വ ആചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും അവരെ ഒരേപോലെ കാണണം. അപ്പൊ ചില ഭക്തന്മാർ എങ്ങനെയായിരിക്കും? പൂർവ്വ ആചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായിരിക്കും. ചിലവര് സാധാരണ കുടുംബത്തിൽ നിന്ന് ഉയർന്നുയർന്ന് വന്നവരായിരിക്കും. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? രണ്ടുപേരെയും ഒരുപോലെ തന്നെ ആയിരിക്കണം കാണേണ്ടത്. ഇപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെ അദ്വൈത പ്രഭുവിന്റെ കുടുംബത്തിൽപ്പെട്ട എന്ത് പറ്റി മാതാജി? കേൾക്കണില്ലല്ലോ. കേൾക്കുന്നില്ലല്ലോ. വീഡിയോ സ്റ്റക്ക് ആയതാന്ന്. ഈ ശ്ലോകം ഏതെന്നാ മനസ്സിലാവണില്ലല്ലോ. വായിസ് ഇല്ലല്ലോ മാതാജി. മാതാജി. കഴിഞ്ഞാല് എന്താണ് ആ വ്യക്തിക്ക് അധപതിച്ചു പോകും. അപ്പൊ ഗോസ്വാമി എന്ന് പറഞ്ഞൊരു ബിരുദാണ്. ഇപ്പൊ ഗോസ്വാമി എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളെ മാതാജി ഇത്ര നേരം പറഞ്ഞൊന്നും കേട്ടില്ല. ഇപ്പൊ ലാസ്റ്റ് വീഡിയോ സ്റ്റക്ക് ആയിരുന്നു. ഇത് രണ്ടാമത്തെ അധ്യായം അല്ലേ പറയണത്, വായിക്കണത്? ഞാൻ പറഞ്ഞത് ആരും കേട്ടിട്ടില്ല? ഇല്ല. ചക്കായിരിക്കുന്നു. ആരും കേട്ടില്ല. ഇവിടം വരെയുള്ളൂ. ഭക്തന്മാർ പൂർവാചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും അത് മുതലുള്ള പറയാൻ തുടങ്ങിയപ്പോഴാണ് വീഡിയോ സ്ട്രക്ക് ആയി പോയത്. ഓക്കെ, അപ്പൊ ഈ സ്ലൈഡ് പറഞ്ഞാൽ മതി അല്ലെ? ഇപ്പൊ ഓക്കെ ആണോ? ഞാൻ ഒരു മാതാജി ചോദിച്ചത് ഏതാ അധ്യായം വന്ന്? ഇത് ഉപദേശാമൃതമാണെന്നൊന്ന് പറഞ്ഞേക്കുവാ മാതാജിയോട്. അതെ, ആ മാതാജി ഹരേഷ്ണ മാതാജി. ഭക്തന്മാർ പൂർവ്വ ആചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നവരായാലും അവരെ ഒരേപോലെ കാണണം. അപ്പൊ പൂർവ്വ ആചാര്യന്മാരുടെ കുടുംബത്തിൽ നിന്ന് വന്നതായാലും സാധാരണ കുടുംബത്തിൽ നിന്ന് വന്നതായാലും അവരെ നമ്മൾ എങ്ങനെ കാണണം? ഒരേപോലെ തന്നെ ആയിരിക്കണം രണ്ടു കൂട്ടരെ കാണേണ്ടത്. നിത്യാനന്ദന്റെയോ അദ്വൈത വീണ്ടും കേൾക്കാതെ ആവണല്ലോ. ഇപ്പൊ കേൾക്കുന്നില്ലേ? ഇടയ്ക്ക് ബ്രേക്ക് ആവുന്നുണ്ട് മാതാജി. കേൾക്കുന്നുണ്ട്. ഇത് ഗീതയല്ലേ? അല്ല, ഗീതയല്ല, ഉപദേശാമൃതമാണ്. മാതാജി അത് ചിലപ്പോ പുതിയതായി ചേർന്ന മാതാജി ആയിരിക്കും. നിത്യാനന്ദന്റെയോ അദ്വൈത പ്രഭുവിന്റെയോ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി ബിരുദം ഒരു മിനിറ്റ്
നിത്യാനന്ദ പ്രഭുവിന്റെയോ അദ്വൈത പ്രഭുവിന്റെയോ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമി ഇപ്പൊ ഓക്കെ അല്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ടാവുമല്ലോ? കേൾക്കുന്നുണ്ട് മാതാജി. ഓക്കെ. കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെയും ഗോസ്വാമി എന്ന ബിരുദം ലഭിച്ചിട്ടുള്ള ഒരുവൻ താൻ ഒരു ഗോസ്വാമി ആയിരിക്കുന്നു എന്നോർത്ത് അഹങ്കാരം കാണിക്കരുത്. അങ്ങനെ കാണിച്ചാൽ ഉടനെ അധപതിച്ചു പോകും. അപ്പൊ ഒരു നിത്യാനന്ദന്റെ പ്രഭുവിന്റെ അല്ലെങ്കിൽ അദ്വൈത പ്രഭുവിന്റെ കുടുംബത്തിൽപ്പെട്ട ഗോസ്വാമിയിൽ നിന്ന് ജനിക്കാതെ, ചിലവരെന്താണ്, നമുക്ക് ആ ഗോസ്വാമി എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവരാണ് ഗോസ്വാമി എന്ന് പറയുന്നത്. അങ്ങനെ ഗോസ്വാമി എന്ന് പറഞ്ഞ ഒരു ബിരുദം കൊടുക്കാം അവർക്ക്. അങ്ങനെ ആ ലെവലിൽ എത്തുമ്പോൾ അവർക്ക് ഒരു ബിരുദം കിട്ടും. അപ്പൊ ആ ബിരുദം കിട്ടുമ്പോ അവര് ഞാനൊരു ഗോസ്വാമി ആയല്ലോ എന്ന് അഹങ്കാരം അവർക്ക് വരാം. അങ്ങനെ അഹങ്കരിച്ചു പോയി കഴിഞ്ഞാൽ അവർക്ക് എന്ത് സംഭവിക്കും? അധപതനം സംഭവിക്കാം. അപ്പൊ ഗോസ്വാമി ആയാൽ പോലും എന്ത് സംഭവിക്കാം? അധപതനം സംഭവിക്കാം. നമുക്ക് അഹങ്കാരം വന്നു കഴിഞ്ഞാല് നമ്മൾ അറിയാതെ തന്നെ നമുക്ക് താഴോട്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുന്നത് ആ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് നാം ചെയ്യുന്ന വലിയ അപരാധമാണ്. ഈ അപരാധത്തെയാണ് ഹാത്തി മാത്ത അല്ലെങ്കിൽ മത്ത ഗജാപരാധം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പൊ ഒരു വൈഷ്ണവന്റെ ശാരീരിക വൈകല്യങ്ങളെ പറ്റി വിചാരിക്കുക, അതായത് വൈഷ്ണവനോട് കാണിക്കുന്ന അപരാധത്തെ പറയുന്നത് എന്താണ്? ആ അപരാധം അല്ലെങ്കിൽ വൈഷ്ണവന്റെ പാതാരവിന്ദങ്ങളോട് ചെയ്യുന്ന അപരാധത്തെയാണ് ഏറ്റവും വലിയ അപരാധം എന്ന് പറയുന്നത്. ആ അപരാധത്തെ ഹാത്തി മാത്ത അല്ലെങ്കിൽ മത്ത ഗജാപരാധം, അതായത് ഒരു മതയാന ഒരു പൂന്തോട്ടത്തിൽ കടന്നാൽ എന്താ അവസ്ഥ, അതേപോലെയാണ് ആ അപരാധത്തെ പറയുന്നത് എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. ഒരു മത്ത ഗജത്തിന് വലിയ വിപത്തുകൾ സൃഷ്ടിക്കാൻ സാധിക്കും. ഒരു വൈഷ്ണവനെതിരെ അപരാധം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഒരു വൈഷ്ണവനെതിരെ നമ്മൾ ഒരിക്കലും അപരാധം ചെയ്യാനായിട്ട് പാടില്ല. തന്നെക്കാൾ ഉയർന്ന വൈഷ്ണവിൽ നിന്നും ഉപദേശം സ്വീകരിക്കണം. തന്നെക്കാൾ താഴ്ന്ന പദവിയിലുള്ള ഭക്തന്മാരെ എല്ലാ വിധത്തിലും സഹായിക്കുകയും വേണം. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മളെക്കാൾ ഉയർന്ന വൈഷ്ണവരിൽ നിന്ന് നമ്മൾ എപ്പോഴും ഉപദേശം സ്വീകരിക്കാനും നമ്മളെക്കാൾ താഴ്ന്നവർക്ക് എല്ലാ വിധത്തിലും നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കണം? നമ്മൾ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും നമുക്ക് സാധിക്കണം. കൃഷ്ണാവബോധത്തിലുള്ള വളർച്ചയ്ക്കനുസരിച്ച് ഒരുവനെ ഉയർന്നവൻ താഴ്ന്നവൻ എന്ന് വ്യവഹരിക്കുന്നു. അപ്പോ കൃഷ്ണാവബോധത്തിലുള്ള വളർച്ചയ്ക്കനുസരിച്ചാണ് ഒരു വ്യക്തിയെ നമ്മൾ ഉയർന്നവനാണെന്നോ താഴ്ന്നവനാണെന്നോ വ്യവഹരിക്കുന്നത്. എങ്ങനെയാണ്? ആ കൃഷ്ണാവബോധത്തിലുള്ള ഓരോരുത്തരുടെ ലെവൽ അനുസരിച്ച്, ഓരോ തോത് അനുസരിച്ചാണ് ഓരോരുത്തരെയും ഉയർന്നവനാണെന്നും താഴ്ന്നവനാണെന്നും നമുക്ക് വിലയിരുത്താനായിട്ട് അല്ലെങ്കിൽ പിരിക്കാനായിട്ട് സാധിക്കുന്നത്. കൃഷ്ണാവബോധം ഒരു പ്രത്യേക ജനതയ്ക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക വിഭാഗം ഭക്തന്മാർക്ക് മാത്രമാണെന്നോ ഒരു പ്രത്യേക ദേശത്തിന് മാത്രമാണെന്നോ കരുതുന്നവർ ഒരു വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവരാണ്. അപ്പോ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് ഒരു പ്രത്യേക ജനതയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭക്തന്മാർക്ക് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക ദേശത്തിന് വേണ്ടി മാത്രമാണെന്ന് കരുതുന്നവർ എന്താണ്? ആ വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവരാണ്. അപ്പൊ ഒരു വൈഷ്ണവന്റെ ബാഹ്യ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവരാണ് ഇത്തരത്തിലൊക്കെ പറയുന്നത്. കാരണം കൃഷ്ണാവബോധം എന്ന് പറയുന്നത് എന്താണ്? എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് അല്ലെ? എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ്. അപ്പൊ അല്ലാതെ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയോ ഒരു പ്രത്യേക ജനതയ്ക്ക് വേണ്ടിയോ ദേശത്തിന് വേണ്ടിയിട്ടാണെന്ന് പറയുന്നവര് ബാഹ്യമായ ലക്ഷണങ്ങൾ മാത്രം നോക്കി കാണുന്നവരാണെന്നാണ് പറയുന്നത്. അവരാരും എന്തല്ല? ശരിക്കും ഭക്തന്മാരല്ല. ഉന്നതനായ വൈഷ്ണവൻ എപ്പോഴും ഗുരുസ്ഥാനത്ത് പ്രതിഷ്ഠിതനാണ്. നവാഗതൻ അദ്ദേഹത്തിന്റെ ശിഷ്യസ്ഥാനത്ത്. ഇപ്പോ ആ ശുദ്ധ ഭക്തന്മാരെപ്പോഴും ഗുരുവായിരിക്കും, പുതിയ ഭക്തന്മാര് ശിഷ്യന്മാരുമായിരിക്കും. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതില്ല. ശിഷ്യരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ ഇടവരുകയും ചെയ്യരുത്. അപ്പൊ ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? ഒരു ആചാര്യന് നമ്മൾ തിരുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, ഉപദേശം ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല. ആചാര്യൻ ശിഷ്യനിൽ നിന്ന് ഉപദേശം സ്വീകരിക്കേണ്ടതും ആവശ്യമില്ല. മാത്രമല്ല ശിഷ്യന്മാരല്ലാത്തവരിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ആരും ഇടവരുത്തേണ്ട ആവശ്യമില്ല, ഒരു ആചാര്യൻ ഇടവരുത്തേണ്ട ആവശ്യവും ഇല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्ण. നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ലോക്ക് മാറ്റി.
ആറാമത്തെ ഉപദേശത്തിൽ എന്താ പറയുന്നത്? ഒരു ഭക്തനെ അവന്റെ ചെയ്യാൻ പാടില്ല. വൈഷ്ണവ അപരാധത്തെ കുറിച്ചാണ് പറയുന്നത്. എപ്പോഴും ഭൗതികമായിട്ട് ഒഴിഞ്ഞു മുക്തനായിരിക്കണം. ഭക്തിയോഗം ആത്മാവിന്റെ പ്രവർത്തനമാണ്, മനസ്സിന്റെയോ ശരീരത്തിന്റെയോ അല്ല. ഒരു ഭക്തൻ ഭഗവാന്റെ സേവനം ചെയ്യുന്നത് അനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. താഴ്ന്ന തരം കുടുംബത്തിൽ ജനിച്ചവനെന്നോ ശരീരത്തിന് വർണ്ണഭംഗിയിലെന്നോ ശരീരം വികലമാണെന്നോ രോഗഗ്രസ്തമാണെന്നോ ദുർബലമാണോ എന്നുള്ള ഒരു ഭക്തന് സംരക്ഷണം ഗണിക്കത്തക്ക അതല്ല. അപരാധത്തെ കുറിച്ചാണ് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ പോരെ? അതെ, വൈഷ്ണവപരത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. പക്ഷെ അത് എന്താണെന്ന് കൂടി ഒന്ന് ക്ലിയർ ആക്കണം. ഒരു ഭക്തനെ അവന്റെ ശരീരവുമായി താരതമ്യം ചെയ്യാൻ പാടില്ല. വൈഷ്ണവ അപരാധത്തെ പ്രതിഷ്ഠനായ ഒരു ശുദ്ധഭക്തൻ അവന്റെ ശരീരവുമായി മഴക്കാലത്ത് ചേറും ചെളിയുമായി ഒഴുകിയാലും ഗംഗാനദി ദുഷിക്കുന്നില്ല. അതെ, അതും കൂടി പറയണം. ആ 2 പോയിന്റ് അവിടെ വരണം. ഒന്ന്, നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു ഭക്തനെ അവന്റെ ശരീരവുമായി താതാമ്യപ്പെടുത്താൻ പാടില്ല. അതായത് താഴ്ന്ന കുലത്തിൽ ജനിച്ചവനാണെന്നോ ശരീരം രൂപഭംഗി വൈകല്യങ്ങളുള്ളവനാണെന്നോ ഇങ്ങനൊന്നും പറഞ്ഞിട്ട് ഒരു ഭക്തനെ നമ്മള് വിലയിരുത്താനായിട്ടും പാടില്ല. എപ്രകാരമാണോ മഴക്കാലത്ത് ചേറും ചെളിയും കലർന്ന് ഗംഗാനദി അപ്പോഴും അതിന്റെ പവിത്രത നഷ്ടപ്പെടുന്നില്ല. അതേപോലെ തന്നെ ഇതൊന്നും ആരെ ബാധിക്കുന്നില്ല? ബാധിക്കുന്നില്ല. അങ്ങനെ എഴുതണം. അടുത്ത ചോദ്യം. ഒരു ഭക്തനെ ഈ ശ്ലോകത്തിൽ എന്തിനോടാണ് ഉദാഹരണമായി പറയുന്നത്? ഗംഗാനദിയോട്. ഗംഗാനദിയോട്. ഗംഗാജലത്തോട്. അടുത്തത് ഒരു വൈഷ്ണവനോട് ചെയ്യുന്ന അപരാധത്തെ എന്തിനോടാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഗജാപരാധം അല്ലെ? അതായത് മതയാനയോടാണ് ഉപമിച്ചിരിക്കുന്നത്. ഭക്തിയോഗം ഏതിന്റെ പ്രവർത്തനമാണ്? ആത്മാവിന്റെ പ്രവർത്തനമാണ്. ആത്മാവിന്റെ പ്രവർത്തനമാണ് ഭക്തിയോഗം. ഗോസ്വാമിമാർ എപ്പോഴാണ് അധപതിക്കാൻ സാധ്യതയുള്ളത്? കൃത്രിമമായ അഹങ്കാരം ബാധിച്ചാൽ. ഗോസ്വാമി ബിരുദം കിട്ടുമ്പോൾ ഞാനൊരു ഗോസ്വാമി ആയല്ലോ എന്ന് വിചാരിച്ചിട്ട് ആര് അധപതിക്കും? നമ്മളൊരു അഹങ്കാരം വരും അല്ലെ? നമ്മൾ അധപതിക്കാനായിട്ട് സാധ്യതയുണ്ട്. വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികൾ നാട്ടത്. വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികൾ ഏതൊക്കെയാണ് വൈഷ്ണവ അപരാധം സംഭവിക്കുന്ന വഴികള്? വിമർശിക്കുന്നത് ഏറ്റവും വലിയ അപരാധം അത് തന്നെയാണ്. വൈഷ്ണവനെ ശാരീരികമായ രീതിയിൽ നമ്മള് വിലയിരുത്തുന്നത്. പിന്നെ നമ്മള് കാരണം എന്താണെന്ന് വെച്ചാല് ഭഗവാനെ സേവിക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുവാൻ ഭഗവാനാൽ നിയോഗിക്കപ്പെട്ടവരാണ് ആയിരിക്കും ഈ ശുദ്ധഭക്തന്മാർ. അപ്പൊ അവരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കാനായിട്ട് പാടില്ല. നമ്മളെ കാഴ്ചപ്പാടിൽ അവർക്ക് പല തെറ്റുകളും കുറ്റങ്ങളും നമുക്ക് കാണാം. പക്ഷെ അത് നമ്മുടെ കാഴ്ചപ്പാടിന്റെ പ്രോബ്ലം ആയിരിക്കും, അവരുടേതായിരിക്കില്ലത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരിക്കലും അവരെ വിലയിരുത്താനായിട്ട് പാടുള്ളതല്ല. വിമർശിക്കാൻ ഒരിക്കലും പാടില്ല. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത്? അവരോട് അസൂയ ഉണ്ടാവാനായിട്ട് പാടില്ല. വളരെ ശ്രദ്ധിക്കേണ്ടത് ശുദ്ധ വൈഷ്ണവരോട് ഒരിക്കലും അസൂയ ഉണ്ടാകാനായിട്ട് പാടില്ല. പിന്നെ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണെന്ന് വിചാരിക്കുന്നതും തെറ്റാണ്. ഒരു ശുദ്ധ വൈഷ്ണവൻ അച്ചടക്ക നടപടികൾക്ക് വിധേയനാണ് എന്ന് വിചാരിക്കുന്നതും എന്താണ്? തെറ്റാണ്. അതും അപരാധമാണ്. പിന്നെ ശുദ്ധ ഭക്തനെ ഉപദേശിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ്. അതും ഒരു അപരാധമാണ്. പിന്നെ നമ്മളിൽ ഉയർന്ന ഭക്തനെ കാണുമ്പോൾ അവരോട് സ്വീകരിക്കുക. പിന്നെ നമ്മൾ അവരെ ഉപദേശിക്കാനായിട്ട് പാടില്ല, നമ്മൾ പറഞ്ഞു അല്ലെ?